അഴിമതി എങ്ങനെ നടത്താമെന്ന് ഡോക്ടറേറ്റ് എടുത്തവർ സർക്കാർ സർവീസിലുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സമ്മതിച്ചു. എന്നാൽ എല്ലാവരും അഴിമതിക്കാരല്ല. അഴിമതിക്ക് പിടിക്കപ്പെടുന്നത് ചുരുക്കമാണ്. എന്നാൽ അവർ എല്ലാ കാലത്തേക്കും രക്ഷപ്പെട്ടു പോകുകയില്ല. ജനം എല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്ന് ഓർക്കണം. തീർച്ചയായും പ്രയാസം നേരിടേണ്ടി വരും. കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ സ്റ്റാഫ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പ്രസംഗിച്ചതാണിത്. തീർന്നില്ല. ഇത്തരത്തിലൊരു ഉദ്യോഗസ്ഥനാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. പിടിയിലായ വില്ലേജ് അസിസ്റ്റൻ്റ്. വില്ലേജ് ഓഫീസ് ചെറുതാണ്. അവിടെ ഒരാൾ വഴിവിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവിടെയുള്ള മറ്റുള്ളവർ ഞാൻ അറിഞ്ഞില്ല, ഞാൻ അഴിമതി നടത്തിയിട്ടില്ല എന്ന് പറയുന്ന അവസ്ഥ മാറണം. അടുത്തിരിക്കുന്ന ജീവനക്കാരൻ ശരിയായ രീതിയിലല്ല കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇടപെടണം. ഒരു വില്ലേജ് അസിസ്റ്റൻ്റ് നടത്തിയ അഴിമതി മൂലം എത്രമാത്രം ദുഷ്പേരാണ് വകുപ്പിനും നാടിനുമുണ്ടായത്. ഇത്തരം കാര്യങ്ങളിൽ ഗൗരവമായി ഇടപെടാൻ സർവീസ് മേഖലയിലുള്ളവർക്കാകണം. അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അഴിമതിക്കാരായ കുറച്ചു പേരെ നിയന്ത്രിച്ചില്ലെങ്കിൽ മൊത്തം പേർക്കും ദുഷ്പേർ കേൾക്കേണ്ടി വരും. ജനങ്ങളുമായി ഏറ്റവും അടുത്തിടപെടുന്ന രണ്ട് വകുപ്പുകളാണ് റവന്യൂവും തദ്ദേശവും. ഇവ രണ്ടിലും അഴിമതിയില്ലെന്ന് ഉറപ്പുവരുത്താൻ മുഴുവൻ ജീവനക്കാരും ജാഗ്രത പാലിക്കണം. അഴിമതിയിൽ പിടിയിലായ ഉദ്യോഗസ്ഥൻ ലോഡ്ജിലായിരുന്നു താമസം. വഴിവിട്ട കാര്യങ്ങൾക്ക് കേന്ദ്രമാക്കിയത് അവിടമാണ്. എല്ലാ കാലവും ഇങ്ങനെ ചെയ്യാനാകില്ല. എല്ലാം ജനങ്ങൾ അറിയുന്നുണ്ട്. ജനങ്ങളുടെ സേവകരാണെന്ന ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. സർക്കാർ ജീവനക്കാർക്ക് മുഖ്യമന്ത്രി ഇടയ്ക്കിടെ മുന്നറിയിപ്പ് നൽകുന്നതിനപ്പുറം അഴിമതി തടയാനുള്ള എന്തെങ്കിലും നടപടികൾ എടുക്കുന്നുണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഇടത് സർക്കാർ അധികാരത്തിൽ വന്ന 2016 മുതൽ കഴിഞ്ഞ മാർച്ച് വരെ 2019 അഴിമതി കേസുകളാണ് ഉദ്യോഗസ്ഥർക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇതിൽ നടപടി നേരിട്ടത് 7 പേർ മാത്രം. നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. അഴിമതി കേസിൽപ്പെട്ട 7 പേരെയാണ് പിരിച്ചുവിട്ടത്. MG സർവകലാശാല, വ്യവസായം, കൺസ്യൂമർ ഫെഡ്, ട്രഷറി, റവന്യൂ വകുപ്പുകളിലെ ഓരോരുത്തരെയും, പോലീസിൽ നിന്ന് 2 പേരെയും, ബാക്കി കേസുകളെല്ലാം തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുന്നു. 583 കേസുകളിൽ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ മാർച്ച് വരെ 83 കൈക്കൂലി കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഏറ്റവും കൂടുതൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ്, 23 കേസ്. പഞ്ചായത്ത് വകുപ്പിൽ 9, ആരോഗ്യം 7, തദ്ദേശ സ്വയംഭരണം 7, നഗരകാര്യം 7, പോലീസ് 6, രജിസ്ട്രേഷൻ സർവേ 4 വീതം എന്നിങ്ങനെ 26 വകുപ്പുകളിലാണ് 83 കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഇതിലെല്ലാം നടപടികൾ അനന്തമായി നീളുകയാണ്. ഈ കണക്കുകൾ പിണറായി സർക്കാരിൻ്റെ കാലത്തുള്ളത് മാത്രം. അതിനു മുൻപുള്ള എത്രയോ കേസുകൾ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടപ്പുണ്ട്. കൈക്കൂലി ക്യാൻസർ പോലെ പടരുന്നത് കണ്ടിട്ടും ഭരണ സംവിധാനങ്ങൾ മൗനം പാലിക്കുന്നത് സമൂഹത്തെ വലിയ വിപത്തിലേക്കാണ് നയിക്കുന്നത്. ഒരു സർവീസ് കാലം കൊണ്ട് സർക്കാർ കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ 10,000 ഇരട്ടി വരെ അഴിമതിയിലൂടെയും കൈക്കൂലിയിലൂടെയും സമ്പാദിക്കുന്ന വലിയൊരു ഉദ്യോഗസ്ഥ സമൂഹമാണ് ഇവിടെ വളർന്നു വരുന്നത്. ഈ പ്രവണത നാടിൻ്റെ ഭാവി തന്നെ അപകടത്തിലാക്കുമെന്നതിൽ തർക്കമില്ല. അഴിമതി നടത്തുന്നവനെ മിടുക്കനെന്ന് വാഴ്ത്തുന്ന തരത്തിൽ നമ്മുടെ ആളുകളുടെ മനോഭാവവും മാറിയതാണ് സത്യം. കൈക്കൂലി നൽകാനില്ലാത്ത പാവപ്പെട്ടവരുടെ ജീവിതം ഇരുളടയുന്നതാണ്. കൈക്കൂലിയുടെ മറ്റൊരു ക്രൂരമായ പ്രത്യാഖ്യാതവും അതുതന്നെയാണ്. അഴിമതിക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഭരണാധികാരികൾ ഇനിയെങ്കിലും കാപട്യവും ഇരട്ടത്താപ്പും ഉപേക്ഷിക്കണം. ഒരു വശത്ത് ഫയലുകളും ജീവിതവും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നവർ മറുവശത്ത് അഴിമതിക്ക് ഉത്തമ ദൃഷ്ടാന്തങ്ങളായി മാറുകയാണോ എന്ന് ജനം സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാകുമോ? സർവീസിൽ കയറി ചുരുങ്ങിയ കാലം കൊണ്ട് കോടിവിധുകളാകുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ കൈക്കൂലി വാങ്ങിയല്ലേ റവന്യൂ വകുപ്പിലെ വില്ലേജിലെ ജീവനക്കാർ മാത്രമല്ല, ചില തഹസീൽദാർമാർ വരെ കൈക്കൂലി ചോദിച്ചു വാങ്ങുന്നു. കൈക്കൂലി കിട്ടാൻ വേണ്ടി മാത്രം അതിനുള്ള അവസരമുണ്ടാക്കുന്ന തഹസീൽദാരെ നേരിട്ടറിയാം. അവരെല്ലാം രാഷ്ട്രീയ പാർട്ടികളുടെ, അതായത് ഭരണകക്ഷിയുടെ പിൻബലത്തിലാണ് ഈ അഴിമതിയൊക്കെ നടത്തി രക്ഷപ്പെടുന്നത്.